ഒരിടത്തും തോറ്റു പോകാൻ പാടില്ല. ഇനി തോറ്റു പോയാലോ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അവിടെ നിന്ന് പറന്നുയരുകയാണ് വേണ്ടത്. നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ജീവിക്കാം. സെൽഫ് ലവ് എന്ന് പറയുന്നത് ചുമ്മയൊന്നുമല്ല. തളരില്ല എന്ന് നമ്മൾ വിചാരിച്ചു തുടങ്ങിയാൽ പിന്നെ ആർക്കും നമ്മളെ തളർത്താൻ കഴിയില്ല. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ഗാർഡനിങ് ആണ്. വലിയ സംഭവമൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ ചെയ്ത ഒരു കുഞ്ഞ് ഗാർഡനിങ്. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു സ്ഥലത്താട്ടോ ഞാൻ മണ്ണൊക്കെ കൊണ്ടിട്ട് നിറച്ചത്. അത്യാവശ്യത്തിന് മണ്ണിടേണ്ടി വന്നു, കാരണം സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു ഗാർഡനിങ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് മണ്ണ് ഞാൻ ഒരുപാട് മണ്ണിടേണ്ടി വന്നു. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലോട്ട് അതാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണ്ണ് നിറച്ചാൽ പിന്നെ എന്താണ്, ചെടി നടുക എന്നുള്ളതാണല്ലേ. അപ്പോൾ ചെടി നട്ടിട്ടുള്ള വീഡിയോ ആണ് ഇത്. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൽ പൂവൊക്കെ പൂത്ത് എന്ത് ഭംഗിയല്ലേ, പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത് ഒത്തിരി സന്തോഷമായിരുന്നു. നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾക്ക് കൂടി നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ സന്തോഷവും വലുതും ചെറുതുമായിട്ടുള്ള പ്രശ്നങ്ങൾ മറക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.